ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫുൾ ചിക്കൻ നിറച്ച് പൊരിച്ചതാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചിക്കൻ നിറച്ച് പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ആവശ്യമായി വരുന്ന ഒരു ഫുൾ ചിക്കൻ ഇവിടെ വൃത്തിയാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. മസാല എല്ലാം നല്ലോണം ഒന്ന് പിടിക്കാനാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഈ ഒരു വിനാഗിരി മതിയാവും, വെള്ളം ചേർക്കേണ്ടതില്ല. 1 സ്പൂൺ നിറയെ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ ചിക്കനിൽ മുളകെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ മസാല റെഡിയാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വലിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉള്ളിയെല്ലാം ഇതുപോലെ നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഉപ്പും മുളകെല്ലാം പിടിച്ച് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല നിറച്ച് കൊടുക്കാം. മസാല വെച്ച് കൊടുക്കുന്നതിനോടൊപ്പം നമുക്ക് ഇതുപോലൊരു കോഴിമുട്ട കൂടി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുകൂടി ചിക്കനിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള മസാല കൂടി നിറച്ച് കൊടുക്കാം. മസാല നിറച്ചതിന് ശേഷം ഈ ഒരു ഭാഗം നമുക്ക് സൂചിയും നൂലും വെച്ച് തുന്നിക്കൊടുക്കാം. തുന്നിയതിന് ശേഷം ഇതുപോലെ ചിക്കൻ്റെ കാല് രണ്ടും ഒരു നൂല് വെച്ച് ഇതുപോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ കൈകൾക്ക് രണ്ടും ഇതുപോലെ ഈർക്കിൽ കൂടി കുത്തിവെച്ച് കൊടുക്കണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തയ്യാറാക്കി വെച്ച ചിക്കൻ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മൂടി വെച്ച് ഒരു 10-12 മിനിറ്റ് നമുക്കിത് ഒരു ഭാഗം വേവിച്ചെടുക്കാം. ചിക്കൻ്റെ ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് ഒരു മസാല കൂടി റെഡിയാക്കിയെടുക്കാം. ഇതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി, 8 അല്ലി വെളുത്തുള്ളി, ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി മസാല റെഡിയാക്കിയെടുക്കാം. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയിലേക്ക് 2 വലിയ ഉള്ളി അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മറ്റ് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരു സ്പൂൺ സോയാ സോസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു നുള്ള് കളറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ ചിക്കൻ ഇറച്ചി പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Mm-hmm.